ECEMI 0% interest endum endinodum exchange offer thodangiyave Nikshan Electronics Kannur Vadagara വിദ്യാഭ്യാസ മേഖലയിൽ ഉൾപ്പെടെ സ്വകാര്യ മൂലധനങ്ങളെ ഉപയോഗിച്ച് കേരളത്തെ വളർത്തണമെന്ന് CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദൻ മാസ്റ്റർ. കണ്ണൂർ നായനാർ അക്കാദമിയിൽ KSTA സംസ്ഥാന സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സ്വകാര്യ മൂലധനങ്ങളെ മുൻകാലങ്ങളിൽ എതിർത്തിട്ടില്ലെന്നും ഇനിയും അത് തുടരുമെന്നും അദ്ദേഹം പറഞ്ഞു. വിദ്യാഭ്യാസം, ടൂറിസം, വ്യവസായ മേഖലകളിൽ സ്വകാര്യ നിക്ഷേപം വേണം. സ്വകാര്യ വ്യക്തികൾക്കും കമ്പനികൾക്കും നിക്ഷേപമാവാം. കേന്ദ്ര സംസ്ഥാനങ്ങൾക്ക് വിഹിതം നൽകാതെ അവഗണിക്കുമ്പോൾ പുതിയ സാമ്പത്തിക സ്രോതസ്സുകൾ കണ്ടെത്തേണ്ടി വരുമെന്നും അദ്ദേഹം പറഞ്ഞു. ആശങ്കകൾക്കിടയിലും സർവ്വമേഖലയും സ്പർശിച്ചുകൊണ്ടുള്ള ബഡ്ജറ്റാണ് ധനമന്ത്രി KN ബാലഗോപാൽ അവതരിപ്പിച്ചത്. ഒറ്റപ്പെട്ട സംഭവങ്ങൾ പർവ്വതീകരിച്ച് കേരള മോഡലിനെ ഇല്ലാതാക്കാനാണ് വികസന വിരുദ്ധ ശക്തികൾ ശ്രമിക്കുന്നത്. വരുന്ന തെരഞ്ഞെടുപ്പിൽ BJP വിരുദ്ധ വോട്ടുകൾ ഒന്നിപ്പിക്കാനായാൽ BJP പരാജയം ഉറപ്പുവരുത്താനാവും. ഇല്ലെങ്കിൽ ഇരുണ്ട കാലഘട്ടമാണ് നമ്മെ കാത്തിരിക്കുന്നതെന്ന് ഗോവിന്ദൻ മാസ്റ്റർ ഓർമ്മിപ്പിച്ചു. വർഗീയതയ്ക്കെതിരായ പോരാട്ടത്തിൽ വിശ്വാസികൾ ഉൾപ്പെടെയുള്ള ജനാധിപത്യ വിശ്വാസികളെ ഒരുമിച്ച് നിർത്തിയിട്ടുള്ള പോരാട്ടത്തിന് ഇടതുപക്ഷം മുൻകൈയെടുക്കും. മതനിരപേക്ഷ ശക്തികൾക്ക് സ്വാധീനമില്ലാത്ത സംസ്ഥാനങ്ങളിൽ ഗുജറാത്തിൽ നടന്ന വംശഹത്യ ആവർത്തിക്കപ്പെടുകയാണ്. കോൺഗ്രസിന്റെ മൃദു ഹിന്ദുത്വ സമീപനം ഇതിന് ആക്കം കൂട്ടുകയാണ്. അണികൾ കോൺഗ്രസ് നേതൃത്വത്തിന്റെ നിലപാട് തള്ളുന്ന സ്ഥിതിയിലാണ് രാമക്ഷേത്ര ഉദ്ഘാടന ചടങ്ങിൽ കണ്ടത്. ഗോഡ്സെയാണ് ശരിയെന്ന ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ കോഴിക്കോടുള്ള പ്രമുഖർ ഉൾപ്പെടെ പറയുന്ന സ്ഥിതിയാണ് നിലവിലുള്ളത്. പരിമിതികൾക്കുള്ളിലും ഭരണഘടനയുടെ സംരക്ഷണ പോരാട്ടത്തിനായി ഇറങ്ങണം. ഭരണഘടനയുടെ മൂല്യങ്ങൾ ഉൾച്ചേർത്തിരിക്കുന്ന ഒന്നിനെയും അംഗീകരിക്കാൻ RSS BJPയും തയ്യാറായിരുന്നില്ല എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വലതുപക്ഷവൽക്കരണത്തിൻ്റെ വലതുപക്ഷ തീവ്രവാദ നിലപാടിൻ്റെ ഭാഗമായിട്ട് മുൻകൈ തന്നെ ലോകത്ത് നേടാനായ സാഹചര്യത്തിലാണ് നമ്മളുള്ളത്. അതിൻ്റെ തിക്ത ഫലമാണ് ഇപ്പോൾ നമ്മൾ നിലകൊണ്ടിരിക്കുന്ന പാലസ്തീൻ ജനതയ്ക്ക് നേരെ അമേരിക്കൻ പിന്തുണയോടെ ഇന്ത്യൻ സഹായത്തോടെ ഇസ്രയേൽ നടത്തിക്കൊണ്ടിരിക്കുന്ന കടന്നാക്രമണം. സംസ്ഥാന പ്രസിഡന്റ് ഡി സുധീഷ് അധ്യക്ഷനായി, ജനാധിപത്യ മഹിളാ അസോസിയേഷൻ ദേശീയ പ്രസിഡന്റ് PK ശ്രീമതി ടീച്ചർ, CITU സംസ്ഥാന സെക്രട്ടറി KP സഹദേവൻ, STFI പ്രസിഡന്റ് KC ഹരികൃഷ്ണൻ, FSETU സംസ്ഥാന ജനറൽ സെക്രട്ടറി MA അജിത് കുമാർ, കോൺഫെഡറേഷൻ ഓഫ് സെൻട്രൽ ഗവൺമെന്റ് എംപ്ലോയീസ് ആൻഡ് വർക്കേഴ്സ് സംസ്ഥാന പ്രസിഡന്റ് PK മുരളീധരൻ, DYFI സംസ്ഥാന സെക്രട്ടറി VK സനോജ്, SFI സംസ്ഥാന പ്രസിഡന്റ് K അനുശ്രീ എന്നിവർ സംസാരിച്ചു. സ്വാഗത സംഘം ചെയർമാൻ MV ജയരാജൻ സ്വാഗതവും KSTA സംസ്ഥാന ജനറൽ സെക്രട്ടറി NT ശിവരാജൻ നന്ദിയും പറഞ്ഞു.